ulli baji aanu adin aavashyamayathu 1/2 cup vellam 1/3 cup maida korchu cornflower kor aavashyathine mulagupodi korchu aavashyathine mannalpodi aavashyathine uppu ka cup rasam podi 2 ulli pine korchu kari veppile mathi ini namukku undakkam നമ്മൾ ഒരു കച്ചി എടുത്ത് നമ്മളെ ഉള്ളി വട്ടത്തിലായിരുന്നു എടുക്കുക. നമ്മൾ വട്ടത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ ഇത് മുടക്കി പോയി ചീച്ചി പോയില്ല. നമ്മളിങ്ങനെ എടുക്കണം. നല്ലവണ്ണം റൗണ്ട് ചെയ്ത് ഇതുപോലെയാണ് എടുക്കേണ്ടത്. നമ്മൾ അതുപോലെ എല്ലോ ആക്കി എടുക്കാം. റൗണ്ട് റൗണ്ട് ചെയ്ത് ഈ കനത്തിനരി കനത്തിരി നമുക്ക് ഇതൊക്കെ റോളാക്കി ഉള്ളി നല്ലപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് നോക്കി കത്തിയോണ്ട് നല്ല ചെറുതാക്കി അരിയണം. നമ്മൾ കുഞ്ഞി പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മാവ് തയ്യാറാക്കാം. അത് നമ്മുടെ കോൺഫ്ലവറിലേക്ക് നമ്മുടെ മൈദ ഇട്ട് കൊടുക്കുക. സ്പൂൺ വേസ്റ്റ് ആക്കാതെ ഇട്ട് കൊടുക്കണം. ഇപ്പൊ നമുക്ക് എവിടെയും ഇതൊന്നും കിട്ടാൻ തോന്നി. ഇനി നമ്മുടെ മുളക് പൊടി ഉള്ളതൊക്കെ നമ്മൾ മിസ്സാക്കാം. നമ്മൾ എടുത്തിട്ടുള്ള ഇനി നമുക്ക് വെള്ളം ഇത് നല്ലപോണം മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് നമ്മുടെ മാവാക്കി എടുക്കാം. വെള്ളം ഒഴിക്കും. വെള്ളം ഈ വെള്ളം ഒഴിക്കും. നമുക്ക് കുറച്ച് ഇത് നല്ലപോണം ഇളക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് നമുക്ക് കരുവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോണം മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഉള്ളി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള നല്ല റൗണ്ട് ആയിട്ടുള്ള ഇത് റസ്ക് പൊടിയിൽ ഒന്ന് മുക്കി കൊടുക്കുക. നമ്മൾ നല്ലപോണം മാവിൽ മുക്കി എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലപോണം മാവിൽ മുക്കി എടുത്ത് നമ്മൾ റസ്ക് പൊടിയിൽ മുക്കി കൊടുക്കാം. അതുപോലെ നമ്മൾ നല്ല റൗണ്ട് ആയിട്ടുള്ള എല്ലാം ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതാ ഇതൊക്കെ മാവിൽ മുക്കി റസ്ക് പൊടിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള മാവ് വെറുതെ ഇട്ടാന്നെ നമ്മൾ മാവിന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം.
നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഇട്ട് കൊടുക്കണം, വെളിച്ചെണ്ണ തെറിക്കാണ്ട് കുട്ടികളാണെങ്കിൽ. ആ കുറച്ച് നമ്മൾ കുറച്ച് തീ കുറച്ച് തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ച് കളർ വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് വെക്കണം. ഇത് നമുക്ക് ഇനി കോരി കൊടുക്കാം. ഈ കളറ് ആവും വരെയാണ് നമ്മൾ വെക്കേണ്ടത്. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടു മൂന്ന് ആയിട്ടുണ്ട്, നമ്മൾ ഓവർ ഇതാക്കാനും പാടില്ല. അടുത്ത നമുക്ക് അടുത്തത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം പൊരിച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മൾ നല്ലപോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സാമ്പിൾ നോക്കി. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ തിന്നുമ്പോൾ എന്താ തീർച്ചയായും നമുക്ക് ഒരു കരിവേപ്പില ഇത് കൂട്ടി ഒന്ന് തിന്നും. കളറായിട്ടുണ്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്തു നിങ്ങളുടെ വീട്ടിൽ സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സോസ് കൂട്ടി തിന്നാ. അടുത്ത വീഡിയോ റെസിപ്പി സോസ് ആയിട്ടാണ് നിങ്ങൾ കാണുമ്പോ സോസ് ഉണ്ടാക്കി. ലോക്ക്ഡൌണിൽ നിങ്ങൾക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ കുറച്ച് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇത് പൊളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ ആർക്കോ കഴിച്ചോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.